കേരളത്തിൽ ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ന് പറയുന്ന പ്രിന്റ് മീഡിയ ആണെങ്കിലും ഇലക്ട്രോണിക് മീഡിയ ആണെങ്കിലും നമ്മുടെ ജനം ടി വിയും അല്ലെങ്കിൽ ജന്മഭൂമിയും ഒഴിവാക്കിയാൽ ബാക്കിയുള്ള മുഴുവൻ ചാനലുകളും ബാക്കിയുള്ള മുഴുവൻ മീഡിയയും ബി ജെ പി വിരുദ്ധമായിട്ടുള്ളൊരു സാഹചര്യമാണുള്ളത്. ഞാനത് പറയുമ്പോൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെ സാധ്യതയെക്കുറിച്ച് പറയുമ്പോൾ 2014 ദേശീയ തലത്തിൽ ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വന്നത് മുഖ്യധാരാ മാധ്യമങ്ങളുടെ പിന്തുണയോടുകൂടിയല്ല, ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെ പിന്തുണയോടുകൂടിയാണ്. കേരളത്തിൽ ഇന്നത് ദേശീയ തലത്തിലുള്ളതിനേക്കാൾ വലിയൊരാവശ്യം കേരളത്തിൽ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്നലത്തെ ബി ജെ പിയുടെ കോർ ഗ്രൂപ്പ് യോഗം നടന്നു. കോർ ഗ്രൂപ്പ് യോഗത്തിനെ കുറിച്ച് വന്നിട്ടുള്ള പത്രങ്ങളിൽ വന്ന വാർത്തകൾ അത് സത്യത്തിൽ എന്താ നടന്നത് എന്നുള്ളതിന് ഒരു ബന്ധമില്ലാതെയാണ്. ഇന്നിപ്പോൾ ശ്രീ എ എൻ രാധാകൃഷ്ണൻ അത് പത്രസമ്മേളനത്തിലടക്കം പറഞ്ഞു. കാരണം പത്രങ്ങളിൽ വന്നത് കൃഷ്ണദാസും രാധാകൃഷ്ണനും ഒന്നും മിണ്ടിയില്ല എന്നാണ്. രാധാകൃഷ്ണൻ ഇന്ന് പത്രസമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞു, ഞാൻ മിണ്ടിയില്ല എന്നുള്ളത് ആര് പറഞ്ഞു? അപ്പോൾ ഈ രീതിയിൽ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള ഒരു പ്രചരണം നടത്തുന്ന ഒരു കാലമാണിത്. ഇന്നത്തെ ഈ ദിവസം വേറൊരു കാര്യത്തിൽ കൂടി വളരെ സന്തോഷകരവും അഭിമാനകരവുമായിട്ട് ദിവസമാണ്. കാരണം പ്രധാനമന്ത്രി സൗജന്യമായിട്ടുള്ള വാക്സിൻ പ്രഖ്യാപിച്ചു. ആ വാക്സിൻ പ്രഖ്യാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം നടത്തിയ രാഷ്ട്രത്തോട് നടത്തിയ അഭിസംബോധന, ആ അഭിസംബോധനയിൽ അദ്ദേഹം ഒരു കാര്യം വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ജനുവരി 16 തൊട്ട് വാക്സിൻ കേന്ദ്ര സർക്കാർ നേരിട്ട് നൽകിയ ഘട്ടത്തിൽ വിവിധ സംസ്ഥാനങ്ങൾ അതിൽ കാണിച്ച ഒരു ഉദാസീന മനോഭാവം, ഇപ്പം ഇന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് ഡൽഹിയിൽ പുറത്തിറക്കിയ ഒരു സ്ഥിതി വിവര കണക്കിൽ കേരളത്തിൽ മാർച്ച് മാസം വരെ 63 ലക്ഷം വാക്സിൻ കൊടുത്തതിൽ 34 ലക്ഷം വാക്സിൻ മാത്രമേ ഉപയോഗിച്ചുള്ളൂ എന്നുള്ള കണക്കുണ്ട്. ഇപ്പോഴും പല സംസ്ഥാനങ്ങളിലും അതാണ് സ്ഥിതി. സംസ്ഥാനങ്ങൾ പലതും ആവശ്യപ്പെട്ടു, ഞങ്ങളെ ഏൽപ്പിക്കണം ഏൽപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് സംസ്ഥാനങ്ങളെ ഏൽപ്പിച്ചു, ഞങ്ങൾ നടത്താം. പക്ഷേ സംസ്ഥാനങ്ങളിൽ ഏൽപ്പിച്ചതിന് ശേഷമുള്ള സ്ഥിതി എന്താ? രാജസ്ഥാനിൽ 10,000 വാക്സിനുകൾ വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം കണ്ടുപിടിച്ചത്. അപ്പോൾ നരേന്ദ്രമോദിക്കെതിരായിട്ട് ഏത് തരത്തിലും, ഇപ്പോൾ ചോദിച്ച ചോദ്യം അതാണ്, നരേന്ദ്രമോദി വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ കാര്യം, നരേന്ദ്രമോദിയെ ഏത് തരത്തിലും ജനങ്ങളുടെ മുന്നിൽ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു അജണ്ട, ആ അജണ്ടയുമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് എല്ലാ പ്രതിപക്ഷ പാർട്ടികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ അജണ്ടയൊക്കെ ഒരു കാരണവശാലും അത് നിലനിൽക്കില്ല എന്നുള്ളതിൻ്റെ തെളിവും കൂടിയാണ് ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. കാരണം പ്രധാനമന്ത്രിയുടെ നേതൃപാടവം, പ്രധാനമന്ത്രിയുടെ കഴിവ്, സാഹചര്യങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ പ്രതികൂലമായിട്ടുള്ള സാഹചര്യം ഒരു സ്ഥിതി വരുമ്പോൾ ആ സ്ഥിതിയെ മറികടന്നുകൊണ്ട് നേതൃത്വം നേരിട്ട് കയ്യിലേറ്റെടുത്തുകൊണ്ട് രാജ്യത്തെ ജനങ്ങൾക്ക് ക്ഷേമം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം, അതാണ് ഇന്നിപ്പോൾ വന്നത്. കൊടകരയിലും സംഭവിച്ചിരിക്കുന്നത് ഇതേ മോദി വിരുദ്ധ അജണ്ടയാണ്. കാരണം വാദിയെ പ്രതിയാക്കുന്ന അന്വേഷണം. എന്തുകൊണ്ടാണ് വാദിയെ പ്രതിയാക്കുന്നത്? കാരണം ബി ജെ പിയെ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്തുക, ബി ജെ പിയെ താറടിച്ച് കാണിക്കുക, ഇതിൻ്റെ കാരണം നമ്മൾ തിരിച്ച് ഒന്ന് അന്വേഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇപ്പം കഴിഞ്ഞ ഈ ഗവൺമെൻറ്റിൻ്റെ കഴിഞ്ഞ, അതായത് ഫസ്റ്റ് ടേം, അതിൻ്റെ അവസാനത്തെ കാലം മാർക്സിസ്റ്റ് പാർട്ടി ഒരുപക്ഷെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എന്താ അധപ്പതിക്കാവുന്ന, അല്ലെങ്കിൽ ആ പാർട്ടിയെക്കുറിച്ച് എന്തൊക്കെ തരത്തിലുള്ള കാര്യങ്ങളാണ് ആ പാർട്ടിയുടെ നേതാക്കന്മാർ പെട്ടത്, സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, സി പി എമ്മിൻ്റെ നേതാക്കന്മാരുടെ ലഹരി കടത്ത്, ഇപ്പം തന്നെ സ്വർണ്ണക്കടത്ത് അവസാനിച്ചു എന്നാണ് അവരുടെ ഇപ്പോൾ പ്രചരണം. ഞാൻ കഴിഞ്ഞ ദിവസം ചില സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ മുരളീധരൻ എന്ത് പറയുന്നു, കേന്ദ്രമന്ത്രി എന്താ മിണ്ടാത്തത് എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം സി പി എമ്മിൻ്റെ നേതാക്കന്മാർക്ക് വളരെ വ്യക്തമായിട്ടറിയാം, ഈ കേന്ദ്ര ഏജൻസികൾ സ്വർണ്ണക്കടത്ത്
അന്വേഷണം അവസാനിപ്പിച്ചിട്ടില്ല. അതുമായിട്ട് വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ഈ ലഹരിക്കടത്ത് കേസിൽ ഇപ്പോഴും ജയിലിൽ കിടക്കുന്നത്. അപ്പോൾ CPM ഒരു രാഷ്ട്രീയ പാർട്ടി വീഴാവുന്ന ഏറ്റവും വലിയ ഒരു ചെളിക്കുണ്ടിലാണ് വീണിരിക്കുന്നത്. സ്വർണ്ണക്കടത്തും രാജ്യദ്രോഹത്തിൻ്റെയും കേസുകൾ. അപ്പോൾ എന്നാൽ പിന്നെ BJP രാജ്യദ്രോഹികളാണെന്ന് വരുത്തിയാൽ കാര്യങ്ങൾ എളുപ്പമായി. അതാണിപ്പോൾ നടക്കുന്നത്. ഇന്നലെ തന്നെ ശ്രീ കുമ്മനം രാജേട്ടൻ പറഞ്ഞു, അല്ലെങ്കിൽ അതുപോലെ സുരേന്ദ്രൻ പറഞ്ഞു, നമ്മൾ CPMനെ പോലെ ഈ ഒളിച്ചു പോയിട്ടൊന്നുമില്ല, തലയിൽ മുണ്ടിട്ടിട്ടൊന്നും ആരും അന്വേഷണത്തിൻ്റെ ഏജൻസിയുടെ അന്വേഷണ ഏജൻസിയുടെ മുന്നിൽ പോയിട്ടില്ല. മാത്രമല്ല ഈ സ്വർണ്ണ ഇതിൽ തെരഞ്ഞെടുപ്പിൽ പണമൊഴുക്കി എന്ന് പറയുന്നു. കേരളത്തിൽ പണമൊഴുക്കിയത് ആരാന്ന് നാട്ടിൽ എല്ലാവർക്കും അറിയില്ലേ? മുഖ്യമന്ത്രി ധർമ്മടത്ത് മത്സരിച്ചപ്പോൾ അവിടെ അവസാനത്തെ ദിവസം നടന്ന സിനിമാ താരങ്ങളെ മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ട് നടത്തിയ പരിപാടി, ആ പരിപാടിക്ക് എത്ര ലക്ഷം ചിലവായിട്ടുണ്ടാവും? അതെവിടെയാണ് പിണറായി വിജയൻ കാണിച്ചിട്ടുള്ളത് കണക്കിൽ? അപ്പോൾ ആ പണം എവിടെ നിന്നാണ് വന്നത്? ഇത് ഓരോ മന്ത്രിയുടെയും ഓരോ നേതാവിൻ്റെയും CPMന്റെ നേതാക്കന്മാരുടെ ഓരോരുത്തരുടെയും തെരഞ്ഞെടുപ്പിൻ്റെ കണക്കും ചെലവും എടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം ബക്കറ്റ് പിരിവിലൂടെ പിരിച്ചെടുത്തിട്ട് ഉണ്ടാക്കിയതാണ്. കേരളത്തിൽ നടക്കുന്ന വിവിധ സർക്കാർ പരിപാടികളും ബാക്കിയുള്ളതിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള അഴിമതി പണം, ആ അഴിമതി പണമാണ് ഇതുള്ളത്. അതുകൊണ്ട് നിയമസഭാ വേദി അടക്കം മോദി വിരുദ്ധ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം. ഇന്നിപ്പോൾ പിന്നെ ആരോഗ്യമന്ത്രി പറഞ്ഞ ക്ലിപ്പ് ഞാനത് എൻ്റെ ഫേസ്ബുക്കിലിട്ടിട്ടുണ്ട്. ആരോഗ്യമന്ത്രി പറയുന്നത് 1 കോടി വാക്സിൻ കിട്ടി, പക്ഷേ ഞങ്ങൾ കൂടുതൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 1 കോടി കിട്ടിയത് സൗജന്യമായിട്ടാണ്, 1.8 പൈസ ചിലവാക്കിയതാണ് കിട്ടിയത്. അത് പറയുന്നില്ല. അത് പറയാതെ 1 കോടിയേ കിട്ടിയുള്ളൂ, ഇനി കൂടുതൽ ആവശ്യമുണ്ട്, അത് തരുന്നില്ല. മാത്രമല്ല ഇതിൻ്റെ പിന്നിലൊരു പ്രതികളുടെ പശ്ചാത്തലം മനസ്സിലാക്കി പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാകും. ഇതിൻ്റെ പിന്നിലൊരു ജിഹാദി പശ്ചാത്തലമുള്ള ആളുകൾ, CPMന്റെയും ജിഹാദി ഗ്രൂപ്പുകളുടെയും അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം. ലക്ഷദ്വീപിൻ്റെ കാര്യത്തിലും ഇതുതന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ നിയമസഭയെ ഉപയോഗിച്ചുകൊണ്ടുകൂടി. അതുമാത്രമല്ല, ഇപ്പോൾ ഇന്നത്തെ ഡൽഹിയിൽ നിന്നിറങ്ങുന്ന ഇന്ത്യൻ എക്സ്പ്രസ് പത്രം ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്. വാർത്തയാണെന്നാണ് പറയുന്നത്. അതിനെ വാർത്ത എന്ന് വിളിക്കാമോ എന്ന് എനിക്കറിയില്ല. കാരണം ഇന്നലെയും മിനിയാന്നും BJP അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിമാരുടെ യോഗം ഡൽഹിയിൽ നടന്നു. പാർട്ടി പ്രസിഡന്റിൻ്റെ അധ്യക്ഷതയിൽ അദ്ദേഹത്തിൻ്റെ വസതിയിലാണ് മിനിയാന്ന് വൈകിട്ട് തൊട്ട് ഇന്നലെ വൈകിട്ട് വരെ യോഗം നടന്നത്. ഇന്നലെ വൈകുന്നേരം 5:30 തൊട്ട് 9:30 വരെ 4 മണിക്കൂർ സമയം ജനറൽ സെക്രട്ടറിമാരെയും പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റിനെയും പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് ക്ഷണിച്ചു, അദ്ദേഹവുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ. ഇത്രയും കാര്യങ്ങൾ സത്യമാണ്, നടന്നു എന്നുള്ളത്, ആ യോഗം നടന്നു. പക്ഷെ ഇന്നത്തെ വാർത്ത വന്നിരിക്കുന്ന എന്താ, 3-അംഗ സമിതിയെ നിയോഗിക്കുന്നു, പ്രധാനമന്ത്രി ഇത് കേന്ദ്ര നേതൃത്വം അന്വേഷിക്കുന്നു. ഞാൻ അന്വേഷിച്ചു, ഈ പങ്കെടുത്ത ജനറൽ സെക്രട്ടറിമാരിൽ 2 പേരോട് ഞാൻ ഇന്ന് ഞങ്ങളൊരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, അല്ല ഈ കേരളത്തെക്കുറിച്ച് പ്രധാനമന്ത്രി എന്തെങ്കിലും ചോദിച്ചോ? ഒന്നുമില്ലെങ്കിൽ വാർത്തയെങ്കിലും കണ്ടിട്ട് എന്താ കേരളത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നത് കേട്ടല്ലോ എന്നെങ്കിലും ചോദിച്ചോ? അവർ പറഞ്ഞു, കേരളം എന്നുള്ളൊരു വാക്ക് പ്രധാനമന്ത്രി ഈ 4 മണിക്കൂറിനിടയിൽ 1 അക്ഷരം അങ്ങനെ ഒരു വാക്കേ ഉച്ചരിച്ചിട്ടില്ല. മാത്രമല്ല അത് പറഞ്ഞപ്പോൾ ഈ ഞാൻ പറഞ്ഞു ഇങ്ങനെയൊരു വാർത്ത കേരളത്തിലെ പത്രങ്ങളിലും ചാനലുകളിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ജനറൽ സെക്രട്ടറി പറഞ്ഞത്, അത് കേരളത്തിൽ നിങ്ങളുടെ കേരളത്തിലെ വാർത്തയായിരിക്കും വരുന്നത്, മധ്യപ്രദേശിൽ വരുന്നത് ശിവരാജ് സിംഗ് ചൗഹാനെ മാറ്റാൻ ജനറൽ സെക്രട്ടറിമാരുടെ യോഗത്തിൽ പ്രധാനമന്ത്രി നിർദ്ദേശിച്ചു എന്നാണ്. ഉത്തർപ്രദേശിലെ വാർത്ത വരുന്നത് യോഗി ആദിത്യനാഥിൻ്റെ മന്ത്രിസഭയിൽ അഴിച്ചുപണി നടത്തുന്നതിനെക്കുറിച്ചുള്ള ചർച്ച ഇന്നലെ പ്രധാനമന്ത്രിയുടെ യോഗത്തിൽ നടന്നു എന്നാണ്. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കേരളത്തിലെ മാധ്യമങ്ങളും ബാക്കിയുള്ളവരും ഒക്കെ അഴിച്ചുവിടുന്ന ഒരു മോദി വിരുദ്ധ രാഷ്ട്രീയം, ആ രാഷ്ട്രീയം നമ്മൾ തിരിച്ചറിയണം. ആ രാഷ്ട്രീയം തിരിച്ചറിയുമ്പോഴാണ് ഈ ഇപ്പം നടക്കുന്ന മൊത്തം അന്വേഷണം. കാരണം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്
അവർ പ്രതീക്ഷിച്ച സ്ഥലത്തൊന്നും എത്തിയില്ല. അവർ വിചാരിച്ചത് ഭൂരിപക്ഷം കിട്ടും, ഭരണത്തിലേക്ക് വരും എന്നുള്ളതാണ്. അവർ എത്തിയില്ല എന്ന് മാത്രമല്ല, അതിനുശേഷം പ്രതിപക്ഷ നേതാവിനെ നിർണയിച്ചതിനെക്കുറിച്ച് പാർട്ടിക്കകത്ത് അസംതൃപ്തിയുണ്ട്, പുതിയ പ്രസിഡന്റിനെ നിർണയിക്കുന്നതിൻ്റെ പ്രക്രിയയെക്കുറിച്ച് അസംതൃപ്തിയുണ്ട്. അപ്പോൾ കോൺഗ്രസ് തകർന്നു. കാരണം കോൺഗ്രസിന് ദേശീയ നേതൃത്വത്തെ നോക്കാൻ ഒന്നുമില്ല. സംസ്ഥാന നേതൃത്വം ശരിയായി വരണമെങ്കിൽ ദേശീയ തലത്തിൽ അവർക്കതിനുള്ള പിന്തുണ കിട്ടണം. അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസ് പോയി സംസ്ഥാനത്ത് അത് ഉയർത്തെഴുന്നേൽക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരുറപ്പും ഇന്നില്ല. അപ്പോൾ പിന്നെ സാധ്യതയുള്ളത് ബി ജെ പിയാണ്. അപ്പോൾ ബി ജെ പിയെ ഇല്ലാതാക്കണമെങ്കിൽ ബി ജെ പിയെ അപകീർത്തിപ്പെടുത്തുക, മോദി വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള പ്രചരണം നടത്തുക, കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തെ അപകീർത്തിപ്പെടുത്തുക, അതിന് ബി ജെ പിക്ക് നേതൃത്വം നൽകുന്ന സംസ്ഥാന പ്രസിഡന്റിനെതിരായിട്ട് തന്നെ ഈ പറഞ്ഞ രീതിയിലുള്ള എല്ലാ ആക്രമണങ്ങളും നടത്തുക. ഇപ്പോൾ പിന്നെ മഞ്ചേശ്വരത്തെ കേസിൽ അതിൻ്റെ എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് തട്ടിക്കൊണ്ടുപോകലിനടക്കം പ്രതിയാക്കാനുള്ള നീക്കം നടത്തുന്നുണ്ടെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ജാമ്യമില്ലാത്ത കേസ് ചുമത്തിക്കൊണ്ട് എങ്ങനെയും സുരേന്ദ്രനെ, സംസ്ഥാന പ്രസിഡന്റിനെ അകത്തിടുക, ഇങ്ങനെയുള്ള ഒരു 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 അങ്ങേയറ്റം അപലപനീയമായിട്ടുള്ള ഒരുപക്ഷെ രാഷ്ട്രീയത്തിൽ എതിർപ്പൊക്കെ ഉണ്ട്. പക്ഷേ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇത്തരത്തിൽ വൃത്തികെട്ട തലത്തിലേക്ക് അധപ്പതിക്കുന്ന ഒരു രീതിയിലേക്ക് പോകുന്ന ഒരു സ്ഥിതി, ആ സ്ഥിതിയിലാണ് ഇന്നിപ്പോൾ സി പി എം എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ബി ജെ പിയെ സ്നേഹിക്കുന്നവർ, ആ സ്നേഹിക്കുന്നവർ തീരുമാനിക്കേണ്ടത് ഇത് അനുവദിക്കണമോ എന്നുള്ളതാണ്, ഇത് നടക്കാൻ അനുവദിക്കണമോ എന്നുള്ളതാണ്. ഇവരുടെ ഈ പിന്നെ ഭൂരിപക്ഷ സമുദായത്തിനെതിരായിട്ടുള്ള നിലപാട്, അതോടൊപ്പം ഈ കേരളത്തിൽ തീവ്രവാദികളെയും ഭീകരവാദികളെയും പിന്തുണക്കുന്ന സമീപനം, ഈ സമീപനം പൊളിച്ച് മാറ്റണമെങ്കിൽ, അതിനെ തകർക്കണമെങ്കിൽ അതിന് ബി ജെ പിയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ.